ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇവിടെ ഒരു ബേർഡ്സ് നെസ്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബോക്സാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് ഞാനൊരു ഹോൾ ഇട്ടിട്ട് അതിലൂടെ റോപ്പ് ഇടുന്നുണ്ട്, അത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അതിനായി അതേ ഷേപ്പിലുള്ള കുറച്ച് നീളത്തിലുള്ള വേറൊരു കാർഡ്ബോർഡ് പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ 3 ലെയറായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട് ഉള്ളിലേക്ക്. ഇങ്ങനെ മടക്കുന്നത് ഒരു റൂഫിൻ്റെ എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മേളിലത്തെ പോർഷൻ അതിലേക്ക് സ്റ്റിക്ക് ചെയ്യും. അപ്പോൾ അതിലുള്ള ഒരു ഹോള് നേരെ ആ ബോക്സിലേക്കും ഞാനൊരു പെൻ യൂസ് ചെയ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പോയിൻ്റ് നൈഫ് യൂസ് ചെയ്ത് ആ മാർക്ക് ചെയ്തിരിക്കുന്ന പോർഷനിൽ ഞാനൊരു ഹോള് വരുത്തുകയാണ്. ഇത് ഹാങ് ചെയ്യാനായിട്ട് കുറച്ച് കട്ടിയുള്ള ഒരു റോപ്പാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരറ്റം ഹോളിലേക്ക് കടത്തിയതിന് ശേഷം ഒരു വലിയ നോട്ട് ഇടുക. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു എക്സ് ഷേപ്പിലൂടെയാണ് നോട്ട് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം, വലിയൊരു നോട്ട് ഇട്ടാലും മതി. ഞാനിപ്പോൾ ഇതൊരു എക്സ് ഷേപ്പിലൂടെയാണ് നോട്ട് ഇടുന്നത്. നമ്മുടെ ബോക്സ് ഇപ്പോൾ ഹാങ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പീസിനെ നമുക്ക് ബോക്സിലേക്ക് ഒരു ഫെവിക്കോൾ യൂസ് ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഈ 2 പോർഷന് ഒരു റൂഫിൻ്റെ ഒരു കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോർഷനാണ്. അതിനൊന്ന് രണ്ടിനെയും സ്റ്റിക്ക് ചെയ്യുക. കുറച്ച് പ്രൊജക്റ്റഡ് ആയിട്ട് നിൽക്കണേണ്, അതിന് നേരിട്ട് ബോക്സിലേക്ക് ഞാൻ സ്റ്റിക്ക് ചെയ്യുന്നില്ല. മേളിലത്തെ പോർഷന് ഞാൻ ബോക്സിലേക്ക് സ്റ്റിക്ക് ചെയ്യും. ന്യൂസ് പേപ്പർ യൂസ് ചെയ്ത് ഞാനിവിടെ ഒരു പേപ്പർ റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ റൂഫിൻ്റെ അടിയിലത്തെ പോർഷനിൽ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
അടുത്തതായി ഞാനിവിടെ ഒരു ഹോൾ ഉണ്ടാക്കുകയാണ്. അതിന് ചെറിയൊരു വീടിൻ്റെ ഷേപ്പാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഒറിജിനലായിട്ടുള്ളൊരു ബേർഡ്സിൻ്റെ നെസ്റ്റാണ്. എൻ്റെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നതാണ്. അത് ബേർഡെല്ലാം അതിൽ നിന്ന് പോയതിന് ശേഷം ഞാൻ സൂക്ഷിച്ചു വച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ആ ഹോളിൻ്റെ നേരെ അടിയിലേക്ക് വെക്കുകയാണ്. ഇപ്പോൾ ബോക്സിൻ്റെ ഉള്ളിലത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നോട്ടിട്ടു, ബേർഡ്സ് നെസ്റ്റ് വെച്ചു, ഇനി ഹോളും വരുത്തി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ എല്ലാ സൈഡും ഞാൻ വൈറ്റ് A4 സൈസ് പേപ്പർ യൂസ് ചെയ്ത് ഞാൻ ഈ ബോക്സ് ഫുൾ കവർ ചെയ്യുകയാണ്. കുറച്ച് ഫ്രണ്ട് പോർഷനിൽ അതേ ഡോറിൻ്റെ ഷേപ്പ് തന്നെ കട്ട് ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. ഇനി പെയിൻറ്റിംഗ് ആണ് ചെയ്യാനുള്ളത്. ഞാനൊരു പെൻസിൽ യൂസ് ചെയ്ത് നേരത്തെ തന്നെ ഡോറും വിൻഡോയും ലൈറ്റും എല്ലാം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്ത്, ഫാബ്രിക് പെയിൻറ്റ്സാണ് യൂസ് ചെയ്യുന്നത്. അക്രിലിക് കളേഴ്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പർപ്പിൾ പിങ്ക് ഷെയ്ഡിലുള്ള കളേഴ്സാണ് ഞാനിതിന് ഫുള്ളായിട്ട് കൊടുക്കാൻ പോകുന്നത്.
ഫുൾ ബോക്സ് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് കളർ യൂസ് ചെയ്ത് കുറച്ച് ഡീറ്റെയിലിങ്സ് കൊടുക്കുകയാണ്, ഫ്ലവർ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ ബോർഡറായിട്ട് എല്ലാത്തിനും കൊടുക്കുന്നതും പിക്ചറിന് കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഈ ഡോറിൻ്റെ നേരെ അടിയിലായിട്ട് ഒരു റൗണ്ട് ഹോളും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ പേപ്പർ റോള് വൈറ്റ് പെയിൻ്റ് അടിച്ച് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ട്. ആ റോളും ഞാൻ അവിടെ വെക്കുകയാണ്. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേർഡ്സ് നെസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. So hope you all enjoy my video. Thanks for watching.